നമസ്കാരം. അഭിനവ ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹയും ഈ അടുത്ത കാലത്ത് അയാൾ നടത്തിയ മോദിയെയും മുസോളിനിയും തമ്മിൽ ഉള്ള താരതമ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ അടുത്ത കാലത്ത് നെഹ്റു കുടുംബത്തിന്റെ പാദസേവകനും പണത്തിന്റെ തൂക്കം അനുസരിച്ച് എന്തും എഴുതുന്ന ചരിത്രകാരനുമായ പത്മശ്രീ, അതായത് കോൺഗ്രസ് നൽകി തന്നെ രാമചന്ദ്ര ഗുഹ, ഒരു ലേഖനത്തിൽ ശ്രീ മോദിയെയും ഇറ്റലിയിൽ ഉണ്ടായിരുന്ന മുസോളിനിയെയും താരതമ്യം ചെയ്യുന്ന ഒരു ചവറുണ്ടായിരുന്നു. ഇത് എഴുതാൻ ഉണ്ടായ അസഹിഷ്ണുത എന്താണെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, കാലങ്ങളായി ഒരു രൂപ പോലും വാടക നൽകാതെ ഒരു MP യോ MLA യോ പോലും അല്ലാത്ത പ്രിയങ്ക വദ്രയും ഭർത്താവ് റോബർട്ട് വദ്രയും താമസിച്ചിരുന്ന കൊട്ടാര സമാനമായ വീടൊഴിപ്പിച്ചതിൽ സങ്കടം കൊണ്ട് രാമചന്ദ്ര ഗുഹ എഴുതിയ ചരിത്രമാണെന്ന് മനസ്സിലായത്. പക്ഷെ എന്ത് ചെയ്യാം, അയാൾ ലോകചരിത്രത്തിലെ പല ഏടുകളും ഓർത്തില്ല. നെഹ്റു ഭക്തി മൂലം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് ജനാധിപത്യ പ്രക്രിയയായ ജനങ്ങളുടെ വോട്ടിംഗിലൂടെയാണ്. എന്നാൽ മുസോളിനി അങ്ങനെയായിരുന്നില്ല. മുസോളിനി അധികാരത്തിൽ എത്തിയ ഉടൻ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മോദിക്കെതിരെ പ്രതിപക്ഷവും മതതീവ്രവാദികളും അതികഠിനമായ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടും അതിനെ എല്ലാം ജനാധിപത്യ രീതിയിൽ നേരിട്ടതല്ലാതെ നാളിതുവരെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചില്ല. എന്നാൽ നെഹ്റുവിന്റെ മകൾ ഇന്ദിര അവരുടെ ഭരണകാലയളവിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. മുസോളിനി രാജ്യത്ത് മീഡിയ സ്വാതന്ത്ര്യം ഇല്ലാതാക്കി. എന്നാൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത്രയും നീചമായ രീതിയിൽ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചിട്ടും മോദി ഫ്രീഡം ഓഫ് പ്രസ് നിലനിർത്തി. എന്നാൽ UPA ഭരണകാലത്ത് പിൻസീറ്റ് ഡ്രൈവ് ചെയ്തിരുന്ന അറ്റോണിയോ മൈനോ എന്ന സോണിയ കേബിൾ സിബൽ എന്ന കോൺഗ്രസ് കോമാളിയെ കൊണ്ട് ഫ്രീഡം ഓഫ് പ്രസ് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. നരേന്ദ്രമോദി ചില നിയമഭേദഗതികൾ കൊണ്ടുവന്നു. അത് തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ കൃത്യമായി പ്രതിപാദിച്ചതും അത് അംഗീകരിച്ചു. അതുവഴി ജനങ്ങൾ തിരഞ്ഞെടുത്തതും ആകുന്നു. എന്നാൽ മുസോളിനി അങ്ങനെയായിരുന്നില്ല. 1975 ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയുടെ മറവിൽ ആരുമായും ഡിസ്കസ് ചെയ്യാത്ത നടക്കാത്ത ഇല്ലാത്ത രണ്ട് വാക്കുകൾ ഭരണഘടനയിൽ ഭേദഗതി വരുത്തി. മതേതരം സോഷ്യലിസം അതുപോലെ ശ്രീമാൻ നരേന്ദ്രമോദി ചെയ്തോ? ഇല്ല. CAA ബില്ല് പാർലമെന്റിൽ കോൺഗ്രസ് പാർട്ടി അടക്കം സംബന്ധിച്ച പ്രകാരം അല്ല നടപ്പിലാക്കിയത്. അതുപോലെ കാർഷിക ബില്ലും കാർഷിക ബില്ലിനെ കൂടുതൽ ആളുകൾ എതിർത്തപ്പോൾ ആ ബില്ല് അടിച്ചേൽപ്പിക്കാതെ പിൻവലിക്കുക അല്ലേ ചെയ്തത്? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നെഹ്റു കുടുംബത്തിന്റെ പാദസേവകൻ മാത്രമായി ജീവിച്ച ഒരു പത്മശ്രീയും ഒപ്പിച്ച് മറ്റു പല ആനുകൂല്യങ്ങളും നേടി ഒരു അഭിനവ ചരിത്രകാരനായി ജീവിക്കുന്ന രാമചന്ദ്രൻ ഗുഹ ശ്രീമാൻ നരേന്ദ്രമോദിയെയും മുസോളിനിയുമായി താരതമ്യം ചെയ്തു? അതാണ് കോൺഗ്രസിന്റെ തരവഴി എന്ന് പറയാതെ വയ്യ. എന്നിട്ട് പദയാത്ര എന്നൊരു നാടകവുമായി നടക്കുന്നു. പദയാത്രയെ പിന്തുണയ്ക്കുന്ന ഇടതുപക്ഷത്തിന് അറിയില്ല അത് മോദിക്കെതിരെ അല്ല, ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനെതിരെയാണെന്ന്. ഇനി പദയാത്രയുടെ ചുക്കാൻ പിടിക്കുന്ന KC വേണുഗോപാലിന്റെ ലക്ഷ്യം അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനും അതുവഴി മുഖ്യമന്ത്രി കസേരയ്ക്ക് കടുപിടി കൂടുമ്പോൾ കോംപ്രമൈസ് മുഖ്യൻ ആവാൻ വേണ്ടിയാണ്. ഇനി ഹൈക്കമാൻഡിൽ വാർ റൂം തുറക്കാൻ സ്കോപ്പില്ല എന്നും വേണുഗോപാൽ ജിക്ക് അറിയാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.